പറഞ്ഞിട്ടതായിരിക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. 2-3 ദിവസമായി നമ്മൾ കണ്ടിട്ട്. അപ്പൊ നമ്മള് അധ്യായം 2, രണ്ടാമത്തെ അധ്യായത്തില് 10 ശ്ലോകം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഗീതാ വിഷയ സംഗ്രഹം 2-ാമത്തെ അധ്യായം. നമ്മള് ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ് അല്ലെ. അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരേണ്ടത്, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്നെ ശിഷ്യനാക്കിയിട്ട് എനിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകാനായിട്ട് ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടാണ്. അങ്ങനെ പിന്നെ ഭഗവാനോട് പറയാണ് അർജുനൻ, നമുക്ക് യുദ്ധം ചെയ്യേണ്ട ാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എങ്ങനെയാണ് പറയുന്നത്? പരംതപ എന്നാണ് പറയുന്നത്. ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ധൃതരാഷ്ട്രയോട് പറയുന്നത്. അതുവരെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. ശ്രീ ഭഗവാനുവാച. അശോചാനന്യശോചസ്ത്വം പ്രജ്ഞവാദാംശ ഭാഷസേ ഗദാസൂന ഗദാംസൂഞ്ചാനാന ശോചന്തി പണ്ഡിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും ആവശ്യമില്ലാത്തവയെ പറ്റി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ ചൊല്ലിയോ വിലപിക്കാറില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നിന്റെ സംസാരം കേട്ട നിന്റെ ആരെ പോലെ തോന്നും? ബുദ്ധിമാന്മാരെ പോലെ തോന്നും. പക്ഷെ ബുദ്ധിമാന്മാർ ഒരിക്കലും എന്ത് ചെയ്യില്ല? മരിച്ചവരെ കുറിച്ചോ ജീവിച്ചിരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല ബുദ്ധിമാന്മാര്. പക്ഷെ നിന്റെ സംസാരം കേട്ടാ തോന്നുന്നത് എന്താണ്? ബുദ്ധിമാനാണെന്ന് തോന്നും. പക്ഷെ ബുദ്ധിമാന്മാർ ഒരിക്കലും ഇത്തരത്തിലുള്ള സംസാരത്തിൽ അവർ വിലപിക്കുന്നില്ല. അപ്പൊ നീ ബുദ്ധിമാനല്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഡയറക്ട്ലി അർജുനനോട് ഭഗവാൻ പറയുന്നത്. അറിവ് എന്നാൽ പദാർത്ഥത്തിന്റെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അറിവെന്ന് പറഞ്ഞ എന്താണ്? പദാർത്ഥത്തിന്, ജീവാത്മാവിന്, അല്ലെങ്കിൽ രണ്ടിന്റെ നിയന്താവായിട്ടുള്ള പരമപുരുഷന്. അപ്പൊ ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനമാണ് എന്ത്? അറിവ് എന്നാണ് അടുത്ത അധ്യായങ്ങളില് പറയുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. അപ്പോ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ശരീരം. ആത്മാവിന്റെ അത്ര പ്രാധാന്യം എന്തിനില്ല? ശരീരത്തിനില്ല. ഇത് മനസ്സിലാക്കുന്നവനാണ് ആര്? ശരിക്കും വിജ്ഞാനി എന്ന് പറയുന്നത്. നത്വേവാഹം ജാതു നാസം നതം നേമേ ജനാധിപ നൈവാന ഭവിഷ്യാമ സ്വയമതാ പരം. ഞാൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാകുന്നില്ല. അപ്പോ ഞാൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടില്ല,
നീയും ഇല്ലാത്തൊരു കാലം ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ രാജാക്കന്മാരും എല്ലാവരും എന്നും ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. നമ്മള് എല്ലാവരും എന്നും ഉണ്ടായിരുന്നു. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലങ്ങളിൽ ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. അപ്പോൾ പറയുന്നത് ഭഗവാൻ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതുപോലെ തന്നെ ഭഗവാന്റെ സുഹൃത്തായിട്ടുള്ള അർജുനൻ, ഇവരൊക്കെ അതുപോലെ ആ യുദ്ധക്കളത്തിൽ ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാര്, ഇവരെല്ലാവരും ശാശ്വത വ്യക്തികളാണ്. ഇവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെട്ടവരോ അല്ല. ഇവരാരും, ഇവർക്കൊക്കെ ഇവരുടെ വ്യക്തിത്വമൊക്കെ പണ്ടേ ഉണ്ടായിരുന്നു തന്നെയാണ്. അത് ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്, നാളെ ഉണ്ടാകും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ആത്മീയ വ്യക്തിത്വം, പക്ഷെ ആത്മീയമായ വ്യക്തിത്വം ആർക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഈ ശരീരം മാത്രമാണ് നശിക്കുന്നത്. ആത്മാവ് എന്ന് പറഞ്ഞ ആത്മാ വ്യക്തിത്വം ശാശ്വതമായിട്ടുള്ളതാണ്. അത് ഇന്നും ഉണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു, നാളെ ഉണ്ടാകും എന്നാണ് ഇവിടെ പറഞ്ഞത്. പക്ഷെ അത് ആർക്ക് മാത്രമേ അറിയുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. എങ്ങനെയാണെന്ന് ഭഗവാൻ പറയാണ് അടുത്ത ശ്ലോകത്തില്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം എന്ത് സംഭവിക്കും? മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. ഇത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, സമചിത്തനായ ഒരു വ്യക്തിക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകില്ല. അപ്പൊ ആത്മാവ്, ശരീരത്തിലിരിക്കുന്ന ആത്മാവ് ആ ശരീരത്തിൽ ഇരിക്കുമ്പോ തന്നെ അതെങ്ങനെയാണ് പറഞ്ഞത്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും ആ ശരീരസ്ഥനായ ആത്മാവ് കടക്കുന്നത് പോലെ. അതായത് ആത്മാവ് ആ ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് ആ ശരീരത്തിന് എന്ത് പോകുന്നത്? ബാല്യം വരുന്നതും യൗവനം വരുന്നതും വാർദ്ധക്യം വരുന്നതും. അതേപോലെ എന്നിട്ട് ആ ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോൾ, അതായത് മരണശേഷം അടുത്തൊരു ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കും. ഇത് സമചിത്തനായ ഒരു വ്യക്തിക്ക് ഇതിനെക്കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആളെന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമങ്ങളെ പറ്റി വ്യാമോഹം ഉണ്ടാവില്ല. അപ്പൊ ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി ഇതിനൊക്കെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവ് നേടിയ വ്യക്തി നമുക്ക് എന്ന് പറയാം? ധീരൻ എന്ന് പറയാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ സമചിത്തതയുള്ള വ്യക്തി എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ശരീരത്തിന്റെ വരുന്ന ഇത്തരത്തിലുള്ള മാറ്റങ്ങള്, പരിണാമങ്ങളെ കുറിച്ച് ഒരിക്കലും വ്യാമോഹം ഉണ്ടാവില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. ജീവാത്മാവിനെ തുണ്ടുകളായിട്ട് വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണം കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയുന്ന മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം അതൊരിക്കലും സ്വീകാര്യമല്ല. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെയാണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. അപ്പൊ നമ്മൾ വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം, അതിൽ എന്തൊക്കെ ഉണ്ടാവും? സൂര്യൻ ഉണ്ടാവും, ചന്ദ്രൻ ഉണ്ടാവും, കുറെ നക്ഷത്രങ്ങൾ ഉണ്ടാവും. ഈ നക്ഷത്രങ്ങൾ ജീവാത്മാക്കളാണെങ്കിൽ സൂര്യൻ അല്ലെങ്കിൽ ചന്ദ്രനാണ് ആര്? പരമാത്മാവെന്ന് പറയാം നമുക്ക്. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യസ്ഥാംസി ദിശ്വസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പോൾ പറയുന്നത് ക്ഷണികങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ് സംഭവിക്കുന്നത്. അപ്പോ അത് എങ്ങനെയാ ഉണ്ടാകുന്നത്? ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അതെല്ലാം ഉണ്ടാകുന്നത്. അതിന് അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കാനാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്.
അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പേരും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. എന്തൊക്കെയാണ്? ഒന്ന് കൗന്ദേയ, രണ്ടാമത്തത് ഭാരത. കൗന്ദേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? കൗന്ദേയ എന്ന പദം. ഭാരത എന്ന പദമാണെങ്കിലോ പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഭാരത എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെ സൂചിപ്പിക്കുന്നത് മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെ സൂചിപ്പിക്കുന്നത് കൗന്ദേയ, കുന്തി ദേവിയുടെ പുത്രൻ. പിന്നെ രണ്ടാമത്തത് ഭാരത. ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ഭാരത എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും അർജുനന്റെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിതാവിന്റെ സഹോദരി പുത്രനാണ് ആര്? അർജുനൻ. അർജുനനെ ഒരിക്കലും പൈതൃകം നഷ്ടപ്പെട്ടവനായിട്ട് കാണാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ മഹനീയ പൈതൃകം ശരിയായി കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പൊ അർജുനന്റെ ആ പൈതൃകം മഹനീയമായിട്ടുള്ള പൈതൃകമാണ്, പാരമ്പര്യമാണ് ആർക്കുള്ളത്? അർജുനനുള്ളത്. അപ്പൊ അത് ആ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നിവിടെ പറയുന്നത്. യം ഹി നാവ്യഥയന്തേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ രണ്ടിലും എങ്ങനെയുള്ള വ്യക്തി? സമനില കൈവിടാത്ത വ്യക്തി. സുഖം വന്നാലും ദുഃഖം വന്നാലും അതിൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവരിക്കുന്ന വ്യക്തി നിശ്ചയമായിട്ടും മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്ന് പറയാം. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള വ്യക്തി, നിശ്ചയദാർഢ്യമുള്ളവൻ, സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവൻ തീർച്ചയായിട്ടും മുക്തിക്ക് യോഗ്യനുള്ളവനാണെന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരപി ദൃഷ്ടോന്ത സ്വാനയസ്തത്വദർശിഭിഃ. ഇല്ലാത്തതായ ഒന്നിന് നിലനിൽപ്പില്ല. അതായത് ഭൗതിക ശരീരം നശിച്ചു പോകാനുള്ളതാണ്, അതിന് നിലനിൽപ്പില്ല. സനാതനമായത് ആത്മാവിനാണെങ്കിലോ നാശവുമില്ല. ഇത് കണ്ടറിഞ്ഞവരാണ് ആര്? തത്വദർശികള്. അതുകൊണ്ട് രണ്ടിന്റെ സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും ശരിയായ രീതിയിൽ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് തത്വദർശികള് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ, ഈ വസ്തുതയെ അംഗീകരിച്ചത് തന്നെ. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസമാണിത്. അപ്പൊ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസമാണിത്. അപ്പൊ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? സ്വാഭാവികമായിട്ട് മാറ്റം സംഭവിക്കുന്നതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. ആത്മാവാണെങ്കിലോ ശാശ്വതമാണ്, അതിന് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. ഇപ്പൊ ശരീരത്തിന് നമുക്കറിയാം, ശരീരം ജനിക്കുന്നു, അതിനുശേഷം വളരുന്നു, പിന്നെ ചിലതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, പ്രവൃത്തികൾ ചെയ്യുന്നു, പിന്നെ ക്ഷയിക്കുന്നു, പിന്നെ മരണം സംഭവിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ എന്തിനു സംഭവിക്കുന്നുണ്ട്? ശരീരത്തിന് സംഭവിക്കുന്നുണ്ട്. പക്ഷെ ആത്മാവിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല, അത് ശാശ്വതമായിട്ടുള്ളതാണ്. അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഉപദേശം നൽകണം. അങ്ങനെയുള്ളവർക്ക്, അജ്ഞാനത്തിന് അടിമപ്പെട്ടവർക്ക്, പരിഭ്രാന്തരായിട്ടുള്ള ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ ഇവിടെ ഉപദേശം നൽകാൻ തുടങ്ങാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ വിവിധ പല അംശങ്ങളായിട്ടുള്ള, ഭഗവാന്റെ ശാശ്വത അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ള ബോധം ഉദിക്കുമ്പോൾ നമ്മുടെ എന്തില്ലാതായി മാറും? അജ്ഞത ഇല്ലാതാകുന്നു. അവിനാശീതു തദ്വിധി യേന സർവമിദം തഥം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് ഒരിക്കലും എന്തില്ല? നാശമില്ല. മാത്രമല്ല
അനശ്വരനായിട്ടുള്ള ആത്മാവിനെ നശിപ്പിക്കാനോ ആർക്കും സാധിക്കുകയില്ല. അപ്പൊ ശരീരത്തില് വ്യാപിച്ചിരിക്കുന്ന ആ സത്ത അതിന് നാശമില്ല എന്നുള്ളതും ആ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതും നീ മനസ്സിലാക്കുക. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് എന്ത്? ദേഹത്തിൽ കുടികൊണ്ടുള്ള ആ വ്യക്തിപരമായ അവബോധം. അപ്പൊ ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് എന്ത്? അവബോധം എന്ന് പറയുന്നത്, ശരീരത്തിലിരിക്കുന്ന അവബോധം. ആത്മാവിന്റെ വലിപ്പത്തെ കുറിച്ച് പറയാണ്, ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മാക്കള്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അത് നിരവധി ഉണ്ട് താൻ. അപ്പൊ ജീവാത്മാവിന്റെ വലിപ്പം ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശം. ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശമാണ് എന്തിന്റെ വലിപ്പം? ആത്മാവിന്റെ വലിപ്പം. ഒരു മുടിയുടെ തുമ്പിന്റെ 10,000, ഒരു മുടിത്തുമ്പ് നമുക്കറിയാം എത്രയും ചെറുതാണ് അല്ലെ. അതിനെ 10,000 പീസാക്കിയാൽ അതിലൊരംശമാണ് എന്ത്? ജീവാത്മാവിന്റെ വലിപ്പം. അന്തവന്ത ഇമേ ദേഹ നിത്യാസ്യോക്ത ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുദ്ധസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനാണ്, നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. അപ്പൊ പറയുന്നത് ഈ ശരീരത്തിന് മാത്രമേ എന്ത് സംഭവിക്കുന്നുള്ളൂ? നാശം സംഭവിക്കുന്നുള്ളൂ. ജീവാത്മാവിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അത് നാശമില്ലാത്തവനാണ് എന്ത്? ജീവാത്മാവ്. അതുകൊണ്ട് അർജുനോട് പറയാണ് നീ യുദ്ധം ചെയ്യുക. കാരണം ഈ ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തിപ്പോരുന്നു. അപ്പൊ എപ്രകാരമാണോ ഈ സൂര്യപ്രകാശം ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്, അതുപോലെ തന്നെയാണ് എന്ത്? ആത്മാവിന്റെ ആ തേജസ്സാണ് ആ ശരീരത്തെ പുലർത്തിപ്പോരുന്നത്. ആത്മാവില്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? ആ ശരീരത്തിനെ പുലർത്താൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ആ ഭൗതിക ദേഹത്തെ പുലർത്തുന്നത് എന്താണ്? ആത്മാവ് തന്നെയാണ്. ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഉഭൗതൗ വിജാനീതോ ന്യായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവർ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. അപ്പൊ ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ അല്ലെങ്കിൽ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ആരല്ല? ഒരിക്കലും ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. ആത്മാവിന് എന്തില്ല? മരണമില്ല. ആത്മാവ് കൊല്ലുന്നില്ല, ആത്മാവ് മരിക്കുന്നില്ല. അഥവാ ആത്മാവ് കൊന്നു അല്ലെങ്കിൽ ആത്മാവ് മരിച്ചു എന്ന് പറയുന്നവൻ ആരല്ല? ജ്ഞാനിയല്ല എന്നാണ് പറയുന്നത്. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ജന്തുഹിംസ ചെയ്യാനായിട്ട് പാടില്ല. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഒരിക്കലും. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നത് എന്താണ്? നികൃഷ്ടമായിട്ടുള്ള കാരണം. അത് ഭഗവാന്റെ നീതിക്ക് അനുസരിച്ചായാലും നമ്മുടെ രാഷ്ട്രത്തിന്റെ നീതി അനുസരിച്ചായാലും രണ്ടു പ്രകാരം എന്താണ്? മറ്റുള്ള ജീവികളെ കൊല്ലുന്നത് ശിക്ഷാർഹമാണ്. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. അപ്പൊ അർജുനൻ ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്? അർജുനന്റെ ധർമ്മപ്രകാരമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മത അനുശാസനത്തിൽ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരമാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ചെയ്യുന്നത്, തന്നിഷ്ടപ്രകാരമല്ല അർജുനൻ ഇതൊന്നും ചെയ്യുന്നത്. ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂതോ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ നാഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ് ആത്മാവ്. ശരീരം നശിക്കുന്നു, ആത്മാവിന് മരണമില്ല. അപ്പൊ ആത്മാവിനൊരിക്കലും എന്തില്ല? ജനന മരണങ്ങളില്ല. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല ഭാവിയിലും. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണത്, പ്രാചീനനുമാണത്. ഒരു ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? കിഴവൻ എന്ന് കരുതപ്പെടുന്ന ഒരാൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നത്. ശരീരത്തിന്റെ മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. അപ്പൊ അതിനൊരു ഉദാഹരണം പറയുന്നത്, നമ്മൾ പ്രായമാകുമ്പോഴും നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ആവേശം ഉണ്ടാകും. അപ്പൊ ബാല്യത്തിൽ ഉണ്ടായിരുന്ന അതേ ആവേശം തന്നെ, അല്ലെങ്കിൽ യൗവനത്തിൽ ഉണ്ടായിരുന്ന അതേ ആവേശം തന്നെ നമുക്ക് എപ്പോഴും സാധിക്കും, പ്രായമാകുമ്പോഴും നമുക്ക് ഉണ്ടാകും. അതെന്തുകൊണ്ടാണ്? ശരീരത്തിന് മാത്രമാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്, നമ്മുടെ ആത്മാവിന് മാറ്റം സംഭവിക്കുന്നില്ല. എക്സാം ഉണ്ട് കേട്ടോ, 35
എപ്പോഴാ സമയം എത്ര മണിക്കാം? 6:30 ഗ്രൂപ്പിലിട്ടിരിക്കുന്ന സമയം. അതെ, 6:30. ക്വസ്റ്റ്യൻ തന്നിട്ടില്ല. ഒരു 35 ആകുമ്പോ തരാം. ജോയിൻ ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ. 35 ആകുമ്പോ കുറച്ച് ചെയ്താട്ടോ. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണ്. ഇപ്പൊ പരമാത്മാവും പിന്നെ അണുമാത്രനായിട്ടുള്ള ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തില് ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണ് എന്ത്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ഇത് രണ്ടും എവിടെയുണ്ട്? ശരീരമാകുന്ന ഒരേ വൃക്ഷം, ശരീരമാകുന്ന വൃക്ഷത്തിന്റെ ഹൃദയാന്തർഭാഗത്തുള്ളതാണ് ജീവാത്മാവും പരമാത്മാവും. അടുത്തത് വേദാ വിനാശിനം നിത്യം യാ ഏനാമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദായതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് നാശമില്ലാത്തവനാണ്, അജനാണ്, മാറ്റങ്ങൾ ഇല്ലാത്തവനാണെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ ഇതൊന്നും സാധിക്കില്ല. ആത്മാവിനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയവർക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. സമാധാന പ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്ര അനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അപ്പൊ ഒരു സമാധാന പ്രിയനായിട്ടുള്ള ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ജഡ്ജിയെ കുറ്റം പറയാൻ പറ്റില്ല. ജഡ്ജി എന്താണ്? ആ നീതിശാസ്ത്രം അനുസരിച്ച് ഉള്ള നിയമമാണ് അദ്ദേഹം അവിടെ ചെയ്യുന്നത്, ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പൊ ഒരു ഘാതകൻ കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മത്തിൽ അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? മരണശിക്ഷ വിധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഒരു ഘാതകനെ സംബന്ധിച്ച് ആ കൊടും പാപത്തിന്റെ ഫലം പിന്നത്തെ ജന്മം അനുഭവിക്കാതിരിക്കാനും കൂടിയിട്ട് മരണശിക്ഷയ്ക്ക് വിധിക്കേണ്ടതാണ്. വംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയതെടുത്ത് അണിയുന്നത് പോലെയാണ് എന്ത്? ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ദേഹി പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പൊ എപ്രകാരമാണോ നമ്മൾ പഴകിയ ഡ്രസ്സ്, ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള പഴകിയ ഡ്രസ്സ് എടുത്തത് മാറ്റി പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത്, അതേപോലെയാണ് എന്ത് ചെയ്യുന്നത്? ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ദേഹി പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നത് അപ്രകാരമാണ്. ദേഹി എന്ന് വെച്ചാല് ആത്മാവ് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നത് അപ്രകാരമാണ്. പഴകിയ ഡ്രസ്സ് മാറ്റി നമ്മൾ പുതിയതെടുത്ത് അണിയുന്നത് പോലെ മാത്രമാണ് ഈ ശരീരം എന്ന് പറഞ്ഞ എന്താണ്? ഒരു കവറിംഗ് ആണ്. ആത്മാവിനെ സംബന്ധിച്ച് ആ കവറിംഗ് മാറ്റി പുതിയതെടുത്ത് സ്വീകരിക്കുന്നത്. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റം സാധിക്കുന്നത് എങ്ങനെയാണ്? പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ട്. ഇതും അല്ലാതെ ജീവാത്മാവിന് തന്നിഷ്ടത്തിന് ചെയ്യാൻ സാധിക്കില്ല. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. എപ്രകാരമാണോ ഒരു സുഹൃത്ത് തന്റെ ആത്മമിത്രത്തിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത്, അതുപോലെ പരമാത്മാവ് എന്ത് ചെയ്യും? അണുമാത്രനായിട്ടുള്ള ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കും. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരിയ്ക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിനു നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാലുടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകും. അപ്പൊ പേരും നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ, ജീവാത്മാവും പരമാത്മാവും എങ്ങനെയാണ് ഹൃദയാന്തർഭാഗത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരേ വൃക്ഷത്തിന്മേലിരിക്കുന്ന രണ്ട് പക്ഷികളാണ് ആര്? ജീവാത്മാവും പരമാത്മാവും. ഒന്ന് ഭോക്താവായ പക്ഷി, ഒന്ന് എന്ത് ചെയ്യാണ്? ഒന്ന് ഭോക്താവാണ്, ഒന്ന് അഭോക്താവായ പക്ഷി എങ്ങനെയാണ്? ഉത്കണ്ഠാകുലനാണ്, ദുഃഖിതനാണ്. ഇവിടെ
എങ്കിലും പരമപ്രഭുവായിട്ടുള്ള സുഹൃത്തിനു നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇട വന്നാലുടനെ ക്ലേശിക്കുന്ന പക്ഷിക്ക് എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തരാകാൻ സാധിക്കും. അപ്പൊ ക്ലേശിക്കുന്ന പക്ഷിയുടെ വ്യാകുലതയിൽ നിന്നും മാറണമെങ്കിൽ എന്ത് വേണം? അവിടെ ഇരിക്കുന്ന ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനായിട്ടുള്ള പക്ഷിയെ ഒന്നും തിരിഞ്ഞു നോക്കിയാൽ മതി. പക്ഷെ ആര് ചെയ്യുന്നില്ല? അത് ഈ പക്ഷി ചെയ്യുന്നില്ല, ജീവാത്മാവായിട്ടുള്ള പക്ഷി ചെയ്യുന്നില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലതയന്ത്യോപോ നാശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ സാധിക്കില്ല. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ ഒന്നും സാധിക്കില്ല. എത്ര ശാസ്ത്രീയമായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധ്യമല്ല. അപ്പൊ ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാൻ സാധിക്കില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല. ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ആത്മാവിനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. ക്ലേത്യോശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണോ രചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനാണ്, സർവദാ ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജഞ്ചലനും നിത്യനുമാണെന്ത്? ആത്മാവെന്ന് പറഞ്ഞ. അപ്പൊ ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. വ്യക്തിത്വം മാറുന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മുക്തനായ ജീവാത്മാവ് പരമദിവ്യാത്മ പുരുഷന്റെ അതായത് ബ്രഹ്മജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായിട്ട് നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പോൾ രണ്ട് തരത്തിലുള്ളതിനെ കുറിച്ച് ഇപ്പൊ സാക്ഷാത്കാരത്തെ പറഞ്ഞത്, ബുദ്ധിമാന്മാരായിട്ടുള്ളവർ എന്ത് ചെയ്യും? ഭഗവത് സംഗമത്തിന് വേണ്ടിയിട്ട് ആത്മീയ ഗ്രഹങ്ങളിലേക്ക് പോകും. അല്ലാത്തവരാണ് എന്തിൽ പോകുന്നത്? ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. എക്സാം ഇല്ലേ? ഉണ്ടല്ലോ മാതാജി, 6:35 പറഞ്ഞില്ലേ? എല്ലാവരും ജോയിൻ ചെയ്തോ മാതാജി എക്സാമിന്റെ? അന്ന് ആ പഴയ ലിങ്കില് നാമജപ കാണുന്ന, അല്ല ഇന്നിട്ട ലിങ്കില് നാമജപ കിട്ടുന്നേ അല്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. ധന്യമാതാജി, എല്ലാവരും വന്നുണ്ട് എക്സാമിന് എഴുതുന്നവര്. നമ്മള് കുറച്ചുപേരൊക്കെ വന്നു മാതാജി. എക്സാം എഴുതുന്ന പേര് ഇടണോ അങ്ങോട്ട്? ലാസ്റ്റ് ഹരേഷ മാതാജി, എക്സാം എഴുതുന്നവര് പേര് ഇടാൻ എങ്ങനെ ഇടണോ ലിങ്കില്? അല്ല, പേര് നോട്ട് ചെയ്യാറുണ്ടല്ലോ മാതാജി, എഴുതാറുണ്ടല്ലോ പേരെല്ലാവരും. ശരി, എടുക്കണം കേട്ടോ. ഓ ആ മാതാജി. ക്വസ്റ്റ്യൻ ഞാൻ പോസ്റ്റ് ചെയ്തോട്ടെ? വീഡിയോ ഓൺ ആക്കിയിട്ട് എക്സാം എഴുതിക്കോളാം. ഏതിലാ പോസ്റ്റ് ചെയ്യുന്ന മാതാജി? അത് ക്വസ്റ്റ്യൻ ഇട്ടര. ഒരു സെക്കൻഡ്, L2 ഒരു മിനിറ്റ് കേട്ടോ. ക്വസ്റ്റ്യൻ കിട്ടിയോ? 4 ക്വസ്റ്റ്യൻ. 4 ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ കണ്ടില്ലേ? കിട്ടി മാതാജി, കിട്ടി. ചാറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട് മാതാജി. എല്ലാവരും കണ്ടോ? കിട്ടിയിട്ടുണ്ട് മാതാജി, വന്നിട്ടുണ്ട്. അതെ, എങ്ങനെ എടുക്കും മാതാജി? എനിക്ക് മനസ്സിലായില്ല. ഏതിലാണ് വരണത്? ചാറ്റ് എന്നുള്ളതിലുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ചാറ്റ് അപ്പൊ കാണും. ഹരേ കൃഷ്ണ. എനിക്ക് കിട്ടിയില്ല. ക്വസ്റ്റ്യൻ കണ്ടില്ലല്ലോ മാതാജി. ക്വസ്റ്റ്യൻ ഞാനും കണ്ടില്ല. ഇത് വീഡിയോ
താഴത്തെ ഒരു ഓപ്ഷൻ ചാറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് കാണും മാതാജി. ഇതിലെങ്ങനെ ചാറ്റ് എന്നുള്ളതുണ്ട്. എക്സാം എഴുതുന്നവര് വീഡിയോ ഓൺ ആക്കിയിട്ട് എക്സാം എഴുതിക്കോളാം. അത് കഴിഞ്ഞാൽ നമ്മളെ സന്ധ്യ മാതാജിക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി, നമ്പർ ഇട്ടിട്ട് ആൻസർ മാത്രം എഴുതിയാ പോരെ? മതി മതി മതി, ക്വസ്റ്റ്യൻ വേണ്ട. മൂന്നാമത്തെ. അയ്യോ പോയി, ക്വസ്റ്റ്യൻ പോയി മാതാജി, എല്ലാം പോയി. ചാറ്റ് എടുത്താൽ മതി മാതാജി, ചാറ്റിൽ കിടക്കുന്നുണ്ടാവും അവിടെ തന്നെ. ക്വസ്റ്റ്യൻ വന്നില്ലല്ലോ മാതാജി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. മാതാജി വീഡിയോയുടെ അടുത്തൊരു ബോക്സ് പോലെ കിടക്കുന്നില്ലേ മാതാജി, അതിലൊന്ന് തൊട്ടാ മതി മാതാജി. അതിൽ നമ്പറും കാണും ചുവപ്പ് കളറിൽ, അതിലൊന്ന് തൊട്ടാ മതി മാതാജി, ക്വസ്റ്റ്യൻ കിട്ടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് പിടികിട്ടുന്നില്ല. ധന്യ മാതാജി, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതാ? എല്ലാ പാപകർമ്മങ്ങൾക്കും പ്രേരകം എന്താണ്? അത് തന്നിട്ടില്ല മാതാജി, തന്നിട്ടുണ്ടോ? എടുത്തിട്ടുണ്ട്, എഴുതി നോക്കാം നിങ്ങള്. എടുത്തിട്ടുണ്ട് മാതാജി, എടുത്തിട്ടുണ്ട്. കൃഷ്ണ എഴുതിക്കോളാ. ഹരേ കൃഷ്ണ, ക്ലാസ് നടക്കട്ടെ. കൃഷ്ണ, ക്വസ്റ്റ്യൻ കിട്ടുന്നില്ല മാതാജി. ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻ, ചാറ്റ് ബോക്സിൽ. ഹരേ കൃഷ്ണ. ശ്ലോകം 25. അവ്യക്തോ യമ ചിന്ത്യോ യമ വികാര്യോ യമുച്യത്തെ തസ്മാദേവം വിധിത്വൈനം നാനശോചിതുമർഹസി. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ ശരീരത്തെ കുറിച്ച് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം അദൃശ്യനാണത്, അചിന്ത്യനാണ്, മാറ്റമില്ലാത്തവനാണ് ആര്? ആത്മാവ് എന്ന് പറയുന്നത്. ഇത് അറിയുന്നത് കൊണ്ട് നീ എന്ത് ചെയ്യരുത്? ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെ കാണാനാവാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അദൃശ്യനും തന്നെയാണത്. അപ്പൊ ഒരിക്കലും നമുക്ക് എന്ത് സാധിക്കില്ല? നമ്മൾ പറഞ്ഞില്ലേ, ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശമാണ് പറഞ്ഞത്. അപ്പൊ സൂക്ഷ്മദർശിനിയിലൂടെയും കാണാൻ സാധിക്കാത്ത വിധം സൂക്ഷ്മമായിട്ടുള്ളതാണ് എന്ത്? ആത്മാവ് എന്ന് പറയുന്നത്. അത് അദൃശ്യമാണ്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാക്കുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അപ്പൊ ആത്മാവിന് എന്തുണ്ട്? ബോധമുണ്ട്, അവബോധമുണ്ട് എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. അഥ ചൈനം നിത്യജാതം വാമന്യസേമൃതം തഥാപിത്വ മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ഇനി നീ വിചാരിക്കാണ് ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയുമാണ് ചെയ്യുന്നു എന്നതാണ് നിന്റെ വിശ്വാസം എങ്കിൽ തന്നെയും മഹാബാഹോ, നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി നീ വിചാരിക്കാണ് ആത്മാവ് എന്ന് പറയുന്നത് ജനിക്കുന്നുണ്ട്, അത് എന്നേക്കുമായി മരിക്കുകയാണെങ്കിൽ പോലും നീ എന്ത് ചെയ്യണ്ട? അപ്പോഴും നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ശരീരത്തിന് ഭിന്നമായ ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. അപ്പൊ ശരീരം ആത്മാവും രണ്ടും ഒന്ന് തന്നെയാണെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം വിഭാഗം തത്വചിന്തകന്മാരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരുടെ ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെയും സങ്കലനമാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ പറയുന്നത് മഹാബാഹോ, കൈക്കരുത്തുള്ളവനെ, വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിത. അപ്പൊ അർജുനൻ ഇവിടെ അനുസരിക്കുന്നത് എന്താണ്? ശാസ്ത്രങ്ങളാണ് അർജുനൻ അനുസരിക്കുന്നത്, പിന്തുടർന്ന് പോകുന്നത്. കാരണം അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് വൈദിക സംസ്കാരമായിട്ടാണ് ആർക്ക് ബന്ധം? അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങളാണ് അനുസരിക്കുന്നതാണ് ആര്? അർജുനൻ.
ജാതസ്യാഹി ധ്രുവോർ മൃത്യുർധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേന ത്വം ശോചിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും. അതുകൊണ്ട് തന്നെ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ടതില്ല. അപ്പൊ ജനിച്ചാ മരിക്കുക എന്നുള്ളതും മരിച്ചാ ജനിക്കുക എന്നുള്ളതും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്, അനിവാര്യമായിട്ടുള്ളതാണ്, ഒഴിവാക്കാൻ പറ്റാത്തതാണത്. അതുകൊണ്ട് നീ ഒരിക്കലും നിന്റെ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ അർജുനനോട് പറയുന്നത്. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പൊ മനുഷ്യന്റെ സമൂഹത്തിൽ നീതി നിലനിർത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? യുദ്ധവും അതുപോലെ തന്നെ ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നതാണ്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താനിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്ത്? അപ്പൊ സൃഷ്ടിയിലുള്ള ജീവാത്മാക്കള് ആരംഭത്തിൽ അതില്ല, മധ്യത്തിൽ അത് ഉണ്ടാകുന്നു, അതിനുശേഷം നശിപ്പിക്കുമ്പോ വീണ്ടും അത് അവ്യക്തമാകുകയും ചെയ്യും, വീണ്ടും അത് ഇല്ലാതാകുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം സൃഷ്ടിയുടെ ഈ ജീവാത്മാവ് ആരംഭത്തില് ഇല്ല, മധ്യത്തിൽ അത് ഉണ്ടാകും, നശിപ്പിക്കുമ്പോ ഇതെല്ലാം ഇല്ലാതാകുകയും ചെയ്യും. അപ്പൊ ഇതെന്തായാലും ഇതൊക്കെ സംഭവിക്കും. അപ്പൊ നിനക്ക് പിന്നെ പ്രയാസത്തിന്റെ ആവശ്യം എന്താണെന്നാണ് ഇവിടെ ഭഗവാൻ ചോദിക്കുന്നത്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്ന് വിളിക്കുന്നു. അപ്പൊ ആത്മസത്തയില് വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ എന്താ വിളിക്കുന്നത്? നാസ്തികരെന്നാണ് അവരെ വിളിക്കുന്നത്. നമ്മൾ ഈ ആത്മാവിലൊന്നും വിശ്വസിക്കാത്തവരെ. ശരീരം ഒരു ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലെയുള്ള ഒന്നാണത്. അപ്പൊ ശരീരം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മളൊരു ഉടുപ്പിടുന്ന പോലെയാണ്. ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോ ഈ മാതാജി എനിക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്നില്ല. എനിക്കും കിട്ടുന്നില്ല മാതാജി. ഇല്ല. ഹരേ കൃഷ്ണ മാതാജി, ഓൾറെഡി ചാറ്റ് ബോക്സിൽ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്, അതിൽ നോക്കിയാൽ കിട്ടും. ഹരേ കൃഷ്ണ. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ഉടുപ്പ് മാത്രമാണ്. ശാശ്വതനായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോ ഭൗതിക ദേഹത്തിന് എന്ത് സംഭവിക്കുന്നില്ല? യാഥാർത്ഥ്യമില്ല. കാരണം ശരീരം എന്ന് പറയുന്നത് മാറിക്കൊണ്ടേയിരിക്കും. ആത്മാവ് മാത്രമാണ് എന്ത്? യഥാർത്ഥമായിട്ടുള്ളത്. അതൊരു സ്വപ്നം പോലെയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ഇന്ന് ചിലപ്പോ മനുഷ്യന്റെ ശരീരത്തിലായിരിക്കും ആത്മാവിരിക്കുന്നെങ്കിൽ നാളെ അടുത്തൊരു ജന്മത്തിൽ ഏതായിരിക്കും വരുന്നത്? ചിലപ്പോ മൃഗത്തിന്റെ ആയിരിക്കും. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഒരു സ്വപ്നം കാണുന്ന പോലെ ഈ ശരീരം മാറിക്കൊണ്ടേയിരിക്കും, ആത്മാവ് സ്ഥിരമായിട്ട് ഇരുന്നു കൊണ്ടേയിരിക്കും. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്വതി തദൈവ ചാന്യം ആശ്ചര്യവച്ചൈന മന്യോ ശൃണോതി ശ്രുത്യാപേനം വേദന്ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ അതിശയിപ്പിക്കുന്ന ഒന്നാണ് ആത്മാവ്. ചിലരുടെ ദൃഷ്ടിയിൽ അതിശയിപ്പിക്കുന്ന ഒന്നാണ് ആത്മാവ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? അതിശയിപ്പിക്കുന്ന ഒന്നാണ്. അതിനെ ആശ്ചര്യകരമായിട്ടാണ് ചിലർ വർണ്ണിക്കുന്നത്. ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നുണ്ട്. ചിലരോ അതിനെപ്പറ്റി എത്ര കേട്ടിട്ടും അവർക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പലരും പല രീതിയിലാണ് ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുന്നതും അറിയുന്നതും. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായി ആത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരമാണ്. അപ്പോ ജീവാത്മാവ് എന്ന് പറഞ്ഞത് ഒരു മൃഗത്തിന്റെ, ഭീമാകാരമായിട്ടുള്ള മൃഗത്തിന്റെ ശരീരത്തിലുണ്ട്, പടുകൂറ്റൻ വൃക്ഷത്തിലുണ്ട്, 1 ഇഞ്ച് മാത്രം വരുന്ന ചെറിയൊരു ജീവിയിലും എന്തുണ്ട്?
ഈ ആത്മാവുണ്ട്. എല്ലാത്തിലും ഈ അതിസൂക്ഷ്മങ്ങളായിട്ടുള്ള ജീവഗണങ്ങളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നുള്ളത് എന്താണ്? വിസ്മയകരമായിട്ടുള്ള കാര്യമാണ്. മായാമോഹിതരായിട്ട് ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലാണ് കലാശിക്കുന്നത്. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിനെ ഏറ്റവും വലുതും അതേസമയം തന്നെ ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായിട്ടുള്ള ഭൗതിക ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹേതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയുള്ളൂ, വേറെ മാർഗങ്ങളില്ല. അപ്പൊ നന്നേ സൂക്ഷ്മമായിട്ടുള്ള ഒരു അണുവിന് വലുതാകാനും ചെറുതാകാനും സാധിക്കും എന്നുള്ളത് നമ്മൾ ഈ ഭൗതികമായ ചിന്തയിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഒരു പരിശുദ്ധ ഭക്തന്റെ അഹേതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ അതേപടി അറിയാൻ സാധിക്കുള്ളൂ. വേറെ ഒരു മാർഗത്തിലും നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ഹേ ഭാരത, ദേഹി അതായത് അനശ്വരമാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ പറയുന്നത് ദേഹി എന്ന് പറയുന്നത് എങ്ങനെയാണ്? അനശ്വരമായിട്ടുള്ളതാണ്, അതിനെ കൊല്ലാനായിട്ട് ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നിനക്ക് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ആത്മാവിനെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ആത്മാവ് നാശരഹിതനാണ്, ശരീരമാണെങ്കിലോ നശിക്കുന്നതാണ്. ഭൗതിക ശരീരത്തിന് അതീതമായിട്ട് ഒരു ആത്മാവ് ഉണ്ടെന്നുള്ളത് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആ ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് എങ്ങനെയാവരുത്? തന്നിഷ്ടപ്രകാരം ആകരുത് എന്ന് മാത്രം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ